വിട്ടുമാറാത്ത ചുമയോ തൊണ്ടവേദനയോ അല്ലെങ്കിൽ ഇടവിട്ട് വരുന്ന അലർജി സംബന്ധമായ പ്രശ്നങ്ങളോ ഉള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനായിട്ട് പ്രധാനമായിട്ടും 2 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ കൂടെ അല്പം തേനും. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ ചുവന്ന ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ജാറിൽ അല്പം ഇടുക. അതിൻ്റെ മുകളിലേക്ക് തേൻ ഒഴിക്കുക. ശേഷം ബാക്കി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് അല്പം കൂടി തേൻ ഒഴിച്ച ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജാറിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഒരു 7 മുതൽ 8 ദിവസം വരെ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഡെയിലി 3-4 തവണയായിട്ട് ഓരോ സ്പൂൺ വീതം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുമ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തൊണ്ടവേദന, അലർജിക് പ്രശ്നങ്ങൾക്ക് വളരെയധികം ആശ്വാസമുണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ പേജ് ഫോളോ ചെയ്യുക. താങ്ക് യു.